ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ മഞ്ഞൾ പൂത്ത് കണ്ടിട്ടില്ല? മഞ്ഞൾ പൂവിട്ട് നിൽക്കുന്നത് ഇതാണ് മഞ്ഞൾ പൂത്ത് നിൽക്കുന്നത്. ഇതാണ് മഞ്ഞളിൻ്റെ പൂവ്. ഇത് അധികം ആരും അങ്ങനെ കണ്ടിട്ടുണ്ടാവാൻ വഴിയില്ല, എന്നാലും ചിലവരൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മഞ്ഞൾ കൃഷിയെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് മഞ്ഞൾ നട്ടിട്ടുള്ളത്. കണ്ടാ, പിന്നെ ഇടലം ഭയങ്കര പന്നീര് ശല്യമാണ്. കേട്ടാ, പന്നീര് ശല്യം എന്ന് പറഞ്ഞാൽ ഈ മറ്റേ നമ്മളെ ഈ വലിയ പന്നിയല്ല, മുള്ളം പന്നിയില്ല, മുള്ളം പന്നി, ആ മുള്ളിലെ പന്നിയില്ലേ, അതിനെ കൊണ്ട് ഭയങ്കര ചൊറയാണ്. അത് എല്ലാം നശിപ്പിച്ചാളേ, നട്ടതൊന്നും ഉണ്ടാവില്ല. നമ്മളിങ്ങനെ മഞ്ഞളിങ്ങനെ പരമ്പ് പോയിട്ടാണ് നട്ടിട്ടുള്ളത്. ഇത് പറിക്കാനൊന്നും ആയിട്ടില്ല. നമ്മൾ ഇനി അടിവളമായിട്ട് നൽകിയത് ചാണകമാണ്. ചാണകം ഇട്ടിട്ടാണ് ഇത് നമ്മൾ ആക്കിയിട്ടുള്ളത്. ചാണകം പിന്നെ കുറച്ച് യൂറിയ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, മുയാൻ പറഞ്ഞിട്ട് മുള്ളം പന്നീര് ആക്രമം ഭയങ്കരമായിട്ട്. കണ്ട, ഇത് കഷ്ടപ്പെട്ട് നട്ടിട്ടാണ്, ഇത് വിളവെടുക്കാനും വരെ ആയിട്ടില്ല. അപ്പോഴാണ് ഈ മുള്ളം പന്നീര് ഇങ്ങനെ ഇതിൻ്റെ ഇതൊക്കെ നശിപ്പിച്ചത്. ഇത് മാന്തി ഇതെല്ലാം കണ്ട, മഞ്ഞൾ ഇല്ലാത്ത ഉണ്ടായി തുടങ്ങി കുറച്ച് മൂപ്പത്താനുണ്ട് അത്രേ. എന്നിട്ട് ഇപ്പം തന്നെ കണ്ട മുള്ളം പന്നി ഇതെല്ലാം നശിപ്പിച്ചാണ്. എത്ര വിഷമം എന്നറിയാം, മഞ്ഞൾ നട്ടവർക്ക് ഇതിൻ്റെ എല്ലാം വിഷമം അറിയില്ല. ഈ ഇതെല്ലാം ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് പണിയുണ്ട്. പക്ഷേ ഈ മുള്ളം പന്നി, പന്നികൾ, ഇതെല്ലാം നമ്മൾ ഇതെല്ലാം നശിപ്പിക്കുന്നു. നമ്മളൊട്ടും നിഴലൊന്നും ഇല്ലാത്ത സ്ഥലത്ത് വേണം ഇത് നടാൻ. സൂര്യപ്രകാശം ഇതിന് മസ്റ്റാണ്, എന്നാലേ നല്ലവണ്ണം മഞ്ഞൾ കിട്ടും. നമ്മൾ ഇതാ ഈ കാണുന്ന മഞ്ഞൾ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ നമ്മുടെ തൈത്തറത്തിൽ നട്ടതാണ്. അതുകൊണ്ടാണോന്ന് അറിയില്ല, വെള്ളം കിട്ടിയതുകൊണ്ടാണോന്ന് അറിയില്ല ഇത് പൂത്ത് നിൽക്കുന്നത്. അയക്കെങ്കിൽ അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.